എല്ലാവർക്കും നമസ്കാരം. ഒട്ടും വിനാഗിരി ഒന്നും ചേർക്കാതെ ഏറെക്കാലം കേടാകാതെ സൂക്ഷിക്കാവുന്ന അപാര രുചിയുള്ള ഒരു ഫിഷ് പിക്കിളാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ഈ ഒരു ഫിഷ് പിക്കിൾ ഉണ്ടെങ്കിൽ ചോറിന് പിന്നെ വേറെ കറിയൊന്നും ഇല്ലെങ്കിലും ആരും ഒരു പ്രശ്നവും ഉണ്ടാക്കത്തില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാനിവിടെ 1 കിലോ കേരാമീനാണ് എടുത്തിരിക്കുന്നത്. എല്ലാം ഒരേ വലിപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി ഗോതമ്പ് പൊടി, ഉപ്പുപൊടി, മഞ്ഞൾപ്പൊടി തിരുമ്മി ഒരു 10 മിനിറ്റ് വെച്ചിട്ട് നന്നായിട്ട് കഴുകി വെള്ളമയമെല്ലാം തോർത്തി 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പുപൊടി തിരുമ്മി ഒരു 20 മിനിറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി 1.5 കുടം വെളുത്തുള്ളി, ഒരു 4 ഇഞ്ച് കഷ്ണം ഇഞ്ചി കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞത്, ഒരു ചെറിയ പിടി കറിവേപ്പില, 4-5 പച്ചമുളക് കനം കുറച്ച് അരിഞ്ഞത്. അപ്പം വെളുത്തുള്ളി വലുതാണെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് 2 ആക്കി എടുക്കണം. ഒരു 5 കുടംപുളി കഴുകി വൃത്തിയാക്കി നമ്മൾ 1.5 കപ്പ് വെള്ളം ഒഴിച്ച് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പരന്ന പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് 200 മില്ലി നല്ലെണ്ണ ചേർത്ത് എണ്ണയൊന്ന് ചൂടാകുമ്പോൾ നമ്മൾ 2-3 തവണയായിട്ട് മീൻ കഷ്ണങ്ങളിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് എടുക്കണം. മീൻ കഷ്ണങ്ങൾ ചേർത്ത് കഴിഞ്ഞിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. ഇപ്പം കുടംപുളിയൊക്കെ നന്നായിട്ട് തിളച്ച് പുളിയൊക്കെ നന്നായിട്ട് പുളിവെള്ളം റെഡിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. എല്ലാ വശവും ഒന്ന് മുരിഞ്ഞ് വരുന്നത് വരെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. സോഫ്റ്റായിട്ട് തന്നെ ഇത് എടുക്കണം. ഒത്തിരി ഹാർഡായി പോകാതെ ഒത്തിരി മുരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതാണ് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കാനുള്ളത്. ഇത് കേരാമീനിന് ചില ഭാഗത്തൊരു കറുപ്പ് നിറം ഉണ്ടല്ലോ, അതാണ് കാണുന്നത്, അല്ലാതെ ഒരുപാട് മൂത്ത് പോയിട്ടല്ല. അപ്പം നമുക്കിത് ഫസ്റ്റ് ബാച്ച് കോരി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് 2 തവണയായിട്ട് ഞാൻ അതുകൂടെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പം നെത്തോലി, മത്തി അതൊക്കെ നമ്മൾ പിക്കിൾ ഉണ്ടാക്കുമ്പം ആ എണ്ണ നമ്മൾ യൂസ് ചെയ്യാറില്ല. ഇതിപ്പം നല്ല മീനായതുകൊണ്ട്, അധികം ഉളുമ്പൊന്നും ഇല്ലാത്ത മീനായതുകൊണ്ട് നമുക്ക് ആ വറുത്ത എണ്ണയിൽ തന്നെ ബാക്കിയുള്ള സാധനങ്ങളും കൂടെ നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പം മീൻ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് കോരിയെടുത്തിട്ട് അതേ എണ്ണയിൽ തന്നെ നമ്മൾ ആദ്യം വെളുത്തുള്ളിയാണ് വഴറ്റിയെടുക്കുന്നത്. വെളുത്തുള്ളി ചേർത്ത് ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഫിഷ് പിക്കിളിനായതുകൊണ്ട് വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ ടേസ്റ്റ് അല്പം മുമ്പിൽ നിൽക്കണം. ഇപ്പം വെളുത്തുള്ളി വലിയ അല്ലിയാണെങ്കിൽ 2ആയിട്ടൊന്ന് കട്ട് ചെയ്യണമെന്ന് ഞാൻ ഓർപ്പിച്ചായിരുന്നു. ഇപ്പം നമ്മളിനി ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി കനം കുറച്ച് അരിഞ്ഞത് കൊണ്ട് പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അപാര രുചിയുള്ള ഒരു ഫിഷ് പിക്കിളാണിത്. ചോറിനും ചപ്പാത്തിക്കും എന്തിൻ്റെ കൂടെയും ഒരു ബെസ്റ്റ് കോമ്പിനേഷനാണ്. പെട്ടെന്ന് തന്നെ ഇത് തീർക്കും. കാരണം അതിൻ്റെ രുചി അത്രമാത്രം ആയതുകൊണ്ട് ഇത് അധിക സമയത്തേക്കൊന്നും വെക്കത്തില്ല. എല്ലാവരും കൂട്ടി പെട്ടെന്ന് തന്നെ ഈ ഫിഷ് പിക്കിൾ തീർക്കും. അപ്പോൾ ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയിട്ട് നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയുടെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഫ്ലേവർ വരുമ്പോഴാണ് ഈ ഫിഷ് പിക്കിൾ നല്ല ടേസ്റ്റ് ആകുന്നത്. അപ്പോൾ കറിവേപ്പില ഒരുവിധം നന്നായിട്ട് തന്നെ ചേർക്കണം. ഇതെല്ലാം ഒന്ന് മൊരിഞ്ഞ് വരണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ നമ്മളിത് മൊരിയിച്ച് എടുക്കണം. നമ്മൾ മീൻ വറുത്ത് കോരി വെക്കുന്ന പാത്രമൊക്കെ ഒട്ടും ജലാംശം ഇല്ലാതെ ഇരിക്കാൻ ശ്രദ്ധിക്കണം. മിക്കവർക്കും തന്നെ അറിയാവുന്നതാണ്, എന്നാലും തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടെ ഓർപ്പിച്ചെന്നേ ഉള്ളൂ. നമ്മൾ പിക്കിളൊക്കെ ഉണ്ടാക്കുമ്പോൾ കേടാകാതെ ഇരിക്കണമല്ലോ, അതുകൊണ്ട് ഒന്നുകൂടെ ഓർപ്പിച്ചെന്നുള്ളതേ ഉള്ളൂ. ഇപ്പം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിം ആക്കിയിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഇനി ഇതിനാവശ്യമായ മുളക് പൊടി ഒരു 5-6 സ്പൂൺ മുളക് പൊടി, പിരിയൻ മുളകിൻ്റെ പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കണം. പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. ഇനി ഒരു 2 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതാണ് ചേർക്കുന്നത്. ഇത്രയും പൊടികളെ നമ്മൾ ചേർത്തിട്ടുള്ളൂ.
ഫിഷ് പിക്കിൾ ആയതുകൊണ്ട് ഞാൻ കായപ്പൊടിയൊന്നും ഒട്ടും ചേർത്തിട്ടില്ല. ഇനി കായപ്പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്കതും ചേർക്കാം. ഇപ്പോൾ പൊടികൾ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ആ പുളിവെള്ളം, ഒട്ടും വിനാഗിരി നമ്മൾ ഇതിൽ ചേർത്തിട്ടില്ല. ഈ പുളിവെള്ളം അരിച്ച് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഈ പുളിവെള്ളം ഒന്ന് തിളച്ച് വരണം. അരപ്പുമായിട്ട് തിളച്ച് നന്നായിട്ട് ഇതൊന്ന് യോജിക്കണം. അപ്പം നമ്മൾ മീൻ കഷ്ണങ്ങളിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിനും അരപ്പിനും വേണ്ട ഉപ്പ് പൊടി നമ്മൾ ഇപ്പം ചേർത്ത് കൊടുക്കണം. ആ ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് ഉപ്പിൻ്റെ പാകമൊക്കെ ഒന്ന് നോക്കണം. അല്പം ഉപ്പ് മുമ്പിട്ട് നിൽക്കണം. പിക്കിളായതുകൊണ്ട് ഉപ്പിൻ്റെ പാകമെല്ലാം നോക്കിയിട്ട് ഇത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിരുന്ന മീൻ കഷ്ണങ്ങൾ മുഴുവനായിട്ട് നമുക്കതിലേക്ക് ചേർക്കാം. കോരി വെച്ചപ്പോൾ അതിനകത്ത് അല്പം എണ്ണയുണ്ട്, അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാരണം ഒട്ടും ഉളുമ്പ് മണമില്ലാതെ ഇരിക്കും. നല്ലൊരു ഫിഷ് പിക്കിളാണ്. അപ്പം നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് കഴിയുമ്പോൾ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് വെക്കാം. ഇതൊരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ട് ഇത് കുറുകി നല്ല കിടിലൻ പിക്കിൾ